വെൽക്കം ബാക്ക് അഗൈൻ. അനി സ്കൂളിൽ ഒന്നാണ് പള്ളല്ല മക്കളെ കേട്ടോളി. കാണിച്ചു കൊടുക്ക് ഫസ്റ്റ് ഒന്ന്. ഇതെവിടെ സ്ഥലം എന്നല്ലേ? നമ്മുടെ കോഴിക്കോട് കോടഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് തുഷാരഗിരി എന്ന് പറഞ്ഞ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം തേപ്പി ഇറങ്ങിയതാണ്. ആക്ച്വലി വയനാട്ടിലോട്ട് ഇറങ്ങിയതാണ്. വയനാട്ടിലോട്ട് ഇറങ്ങിയപ്പോഴാണ് ഗൂഗിൾ അമ്മായി നിക്കട്ടെ ഈ തുഷാരഗിരി ഒന്ന് കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ തുഷാരഗിരിയുടെ അടിപൊളി വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറ തന്നെ പറയാം. നമ്മുടെ സർക്കാർ അതിൻ്റെതായിട്ടുള്ള പരിഗണനകൾ കൊടുത്തിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു മനോഹരതയും അതുപോലെ തന്നെ ഒരു വാട്ടർഫാളും മറ്റു പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന എല്ലാവിധ സംഗതികളും ഇവിടെ ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒഴിവിട്ടാണെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഫാമിലിയൊക്കെ വയസ്സായവരൊക്കെ നമ്മുടെ അച്ഛനുണ്ടാവും, അമ്മമാര്, വയസ്സായ ഒരുപാട് ആളുകളുണ്ടാവും വീട്ടിലിരിക്കുന്നത്. അവരൊക്കെ കൊണ്ട് ഒരു ചെറിയ ട്രിപ്പ്, അത് നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വയനാട്ടിലോട്ട് പോകുമ്പോൾ തുഷാരഗിരി മറക്കണ്ട. ഓക്കെ, അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ്. ഇവിടേക്ക് വരുന്ന ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഒരാൾക്ക് 30 രൂപ മാത്രമേ ഉള്ളൂ. 30 രൂപ. അവിടുന്ന് ആ കാണുന്ന ഭാഗത്തു നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചാൽ ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം, 1 കിലോമീറ്റർ ഉണ്ട്, കൂടി വന്നാൽ ഒരു 1.5 കിലോമീറ്ററോളം നിങ്ങൾക്ക് ട്രെക്ക് ചെയ്യാനുണ്ട്. അടിപൊളി സ്ഥലമാണ്. അതിന്റെ മണ്ടക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു വെള്ളം വരുന്നതിന്റെ തലപ്പത്ത് നിങ്ങൾക്ക് എത്താൻ കഴിയും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇത് മിസ്സാക്കരുത്. അപ്പോ ഫസ്റ്റ് നമുക്ക് കാണാനില്ല മഴച്ചാട്ടം, തുമ്പിത്തുളം പാറ കാണിച്ചു കൊടുക്കാം. അപ്പൊ ചെങ്ങന്മാരെ നമ്മളെ മഴവിൽ തുള്ളിച്ചാട്ടം അങ്ങനെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നാവണ്ട് വഴങ്ങണില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചു നാവ് അടിക്കണം എന്നല്ല, നിങ്ങൾ എന്ത് കരുതിയാലും കുഴപ്പമില്ല. അപ്പൊ അതിന്റെ ഫസ്റ്റ് കാഴ്ചയാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈ കാണുന്ന സ്റ്റെപ്പുകൾ കയറി പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് കയറി നോക്കാം കേട്ടോ. അപ്പൊ മക്കളെ 1001 സ്റ്റെപ്പ്, 1001 സ്റ്റെപ്പ് കണ്ടില്ല നിങ്ങള്? ആ തലക്കന്ന് ഇങ്ങോട്ട് ചവിട്ടുപടി കയറി 18ാം പടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചവിട്ടി കയറിക്കൊണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങള്? ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. തീർച്ചയായിട്ടും വീട്ടിലൊക്കെ ഇരുന്ന് ഈ പെണ്ണുങ്ങളൊക്കെ പറയില്ലേ ഭയങ്കര മാനസിക സംഘർഷാണ്, ഡിപ്രഷൻ ആണെന്നൊക്കെ പറയില്ലേ, ഓന് ശരിക്കും ഇത് കൊടുന്നിട്ട് ഇത് കഴിക്കാൻ മതി കേട്ടോ. അതോടുകൂടിയുള്ള ഡിപ്രഷനൊക്കെ സോഹങ്ങന്മാരെ. 18ാം പടി എന്നൊരു പടിയല്ല കേട്ടോ, 1001 പടി. അതായത് നമ്മുടെ തുഷാരഗിരിയില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത് വെള്ളച്ചാട്ടം, വാട്ടർഫാളിന്റെ ഏറ്റവും ഹെഡിൽ പോയി കാണാന്നുള്ളതാണ്. അപ്പൊ ആ ഹെഡിൽ പോയി കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4 കിലോമീറ്ററോളം ചെകുത്തായിട്ടുള്ള ട്രെക്കിംഗ് ഉണ്ട്. അത് കാണിച്ചു കൊടുത്ത ഈ ട്രെക്കിങ് കാണുന്നുണ്ടോ? ഇപ്പൊ ഏകദേശം ഇതിന്റെ പകുതിയായി ഞാൻ എത്തിയിട്ടുള്ളൂ. എനിക്കൊരു വാശിയാണ് തുഷാരഗിരി വന്നിട്ട്, ഗൂഗിൾ അമ്മായി ഏതായാലും തുഷാരഗിരിയിൽ എത്തിച്ചു. അപ്പൊ ഈ തുഷാരഗിരിയിൽ വന്നിട്ട് ഇത് ട്രെക്ക് ചെയ്യാതെ പോവാന്ന് പറഞ്ഞാല് തീരാ നഷ്ടമാണ്. അപ്പൊ എന്തായാലും കണ്ടില്ല നിങ്ങള്, ഇനിയും കിടക്കുന്നേ ഉള്ളൂ. ഏകദേശം ഭാഗമാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ള. ഇനിയും 3/4 ഭാഗം ഞമ്മക്കായിട്ട് നീണ്ടു നിറഞ്ഞു കിടക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ട്രെക്കിംഗ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാല് ലൈഫില്, ഞാൻ വീണ്ടും പറയാണ്, ലൈഫില് നിങ്ങൾക്ക് ഇതൊരു എന്നെന്നും ഓർക്കാനുള്ള ഒരു പോയിന്റ് ആയിരിക്കും. കാരണം പലയാതി ടെൻഷനും ഡിപ്രഷനും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാണ് നമ്മള്. അതിന്റെ ഇടയിൽ നമ്മുടെ ശരീരത്തിനും കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന നമ്മുടെ ശരീരത്തിന് ഒരു ചെറിയ മെഡിസിൻ എന്ന രൂപത്തിലാണ് തുഷാരഗിരി നിങ്ങളെ സ്വീകരിച്ചിട്ടുള്ളത്. ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ കലവറ, അത് തന്നെ നമുക്ക് എടുത്തു പറയാം കേട്ടോ. അവിടെ നല്ല തണുപ്പത്ത് ഒരു ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇനി അതിന്റെ ഹെഡ് എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ചങ്ങന്മാരെ ഏകദേശം ഇതിന്റെ പകുതിക്ക് മണ്ടൊക്കെ എത്തിക്കണേ നമ്മള്. കണ്ടില്ല നിങ്ങള്?
ഇതാണ് പണ്ട് ആരോ പറഞ്ഞൊരു സിന്ദൂരം, സിന്ദൂരം തൊട്ടിറങ്ങാന്നൊക്കെ പറഞ്ഞല്ലേ, അങ്ങനത്തെ ഒരു മരമാണ് സിന്ദൂരം. കണ്ടില്ല നിങ്ങളെ? ഓക്കെ, അപ്പൊ നമ്മള് വീണ്ടും എന്താ പറയാ ട്രെക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതുണ്ടല്ലോ നിങ്ങള്, കൊടുങ്കാട് എന്ന് പറഞ്ഞ കൊടുങ്കാട് കേട്ടോ, ഒറ്റ മനുഷ്യല്ല അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ട്രെക്ക് ചെയ്ത് തുടങ്ങണേ. കണ്ടില്ലേ നിക്കണ കേൾപ്പണ്ടില്ലേ? ഈ കാട്ടുകൂടി ഇനിയും ഞങ്ങൾ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം എന്താ പറയാ ഇതിന്റെ മണ്ടൊക്കെ എത്തിയില്ല കേട്ടോ. കണ്ടില്ലേ പൊരിപ്പൂവം കാണിച്ചു കൊടുത്ത പൊരിപ്പൂവം എന്ന് പറഞ്ഞൊരു അവശേഷിയാണ്. ഇനി അതിന്റെ പ്രത്യേകതയൊക്കെ നിങ്ങൾ ഗൂഗിൾ എടുത്ത് നോക്കുക. അതിനുള്ള മൈൻഡൊന്നും അല്ല, ട്രെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു വാശിക്ക് ഇറങ്ങുകയും ചെയ്തു. പക്ഷെ നല്ല തണുപ്പാട്ടോ. ആ തണുപ്പിന്റെ ഇടയിൽ വിയർപ്പുണ്ടല്ലോ നിങ്ങള്. സൂം ചെയ്ത മഴവിൽ ചാട്ടം, അതായത് കണ്ടില്ല നിങ്ങളെ മഴവിൽ ചാട്ടം, അതേമാതിരി തുമ്പിത്തുളം പാറ, ഈ രണ്ട് സാധനങ്ങൾ കാണാൻ വേണ്ടിട്ടോ കിലോമീറ്റർ കണക്കിന് കൊടും കാട്ടിലൂടെ ട്രെക്ക് ചെയ്ത് കണ്ട് പോരുന്നത്. അപ്പൊ ഇതിന്റെ മണ്ട എത്താനായിട്ടുണ്ട് ഉണ്ടെന്ന് കരുതിയിട്ട് നിൽക്കുമ്പോഴും ഇനി ഒരുപാട് നീണ്ടു കിടക്കാണ്. ഏതായാലും ഇത് കയറിയിട്ട് തന്നെ ബാക്കി കാര്യം. ലെറ്റ്സ് ഗോ. ആകെ കുഴങ്ങി കളർന്ന് ട്രെക്ക് ചെയ്ത് അവസാനങ്ങളെ നെക്സ്റ്റ് പോയിന്റിലേക്ക് എത്തി. ഈ കാണാൻ വേണ്ടിയിട്ടാണ് താഴത്തുനിന്ന് കിലോമീറ്റർ കണക്കിന് ഓഫ് റോഡ് ട്രെക്ക് ചെയ്ത് നടന്ന് വന്നു. പക്ഷെ അതൊരു വൈബാട്ടോ, തുഷാരഗിരിയിലെ ഒരു വൈബാണ്. അങ്ങനെ അവസാനം ആ ഫസ്റ്റ് വെള്ളച്ചാട്ടത്തിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും 2 കിലോമീറ്ററോളം ട്രെക്ക് ചെയ്യാണ്ട് തൽക്കാലം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഊപ്പാട് ഇളകിയിരിക്കണം മക്കളെ. അപ്പോൾ ഇതാണ് ഇവിടുന്ന് കാണുന്നൊരു വ്യൂ എന്ന് പറയുന്നത്. ഒരുപാട് കപ്പിൾസും കാര്യങ്ങളൊക്കെ വന്ന് നിറഞ്ഞ് കിടക്കുക കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസിൽ അവരൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു സെക്യൂരിറ്റി ഉണ്ടാവും ഇവിടെ, ഫുൾ ടൈം സെക്യൂരിറ്റി ഉണ്ടാവും നമ്മുടെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ തലപ്പത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വ്യൂ ഒക്കെ കാണാം. ഇവിടുന്ന് ഒരു ഏകദേശം 2 കിലോമീറ്ററോളം മുകളിലോട്ട് ഇനിയും ട്രെക്ക് ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ തൽക്കാലം നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ സീസണല്ല, മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷേ ഈ ഒരു മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ കണ്ടില്ല ഈ അരുവിയാണ് താഴത്തോട്ട് ഇങ്ങനെ പതിച്ച് നല്ലൊരു അടിപൊളി വാട്ടർഫാളായിട്ട് രൂപപ്പെടുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ സൂപ്പർ തണുപ്പ് കേട്ടോ. വെള്ളം പറ്റ കമ്മിയാണ്. മഴ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുൾ. ഏകദേശം തുഷാരഗിരിന്റെ മണ്ണില് ട്രെക്ക് ചെയ്ത് ക്ഷീണിച്ച് കുഴങ്ങി ഇറങ്ങി വരുമ്പോ ഇതാ ആ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ ഒരു വെള്ളം കാണിച്ചു തരാം. ഈ ഒരു വെള്ളം എടുത്തിട്ട് ഒന്നൊന്ന് മുഖം കഴുകി, ശുദ്ധമായ വെള്ളം കേട്ടോ, ഒന്ന് കുടിച്ചു കഴിഞ്ഞാലേ ഇവിടെ ക്ഷീണമൊക്കെ പമ്പടക്കും. അപ്പൊ ചെങ്ങന്മാരെ ഇതുമാതിരി അടിപൊളി അടുത്ത വീഡിയോ വീണ്ടും വരും. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. അതിന്